നമസ്കാരം. കേരളത്തെ വീണ്ടും പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് പുതിയൊരു വനം കൊള്ള. മുട്ടിൽ വനം കൊള്ളയ്ക്ക് ശേഷം മറ്റൊന്നുകൂടി ഉയർന്നു വന്നിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കിക്കൊണ്ട്. സംസ്ഥാനത്തെ വനം വകുപ്പ് ഭരിക്കുന്നത് ശരിക്കും ആരാണ്? വകുപ്പ് മന്ത്രിക്കോ മന്ത്രിസഭയിലെ ആർക്കെങ്കിലുമോ ഓരോ വിഷയം പുറത്തു വരുമ്പോഴും ഒന്നും അറിവില്ലെന്ന അവസ്ഥയാണ്. ഉദ്യോഗസ്ഥർ തോന്നുംപടിയാണ് ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത്. വിവാദമായ മുട്ടിൽ മരമുറി വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു മരമുറി വിവാദവും പുറത്തു വന്നിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ബേബി ഡാമിന് താഴെയുള്ള 15 മരങ്ങൾ മുറിച്ചു മാറ്റാൻ തമിഴ്നാടിന് നൽകിയ ഉത്തരവാണ് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചതും സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുന്നതും. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ PR അഭ്യാസമാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. മരമുറി ഉത്തരവ് രാഷ്ട്രീയ വിവാദമായി മാറിയതോടെ വെള്ളിയാഴ്ച സംസ്ഥാന വനംവകുപ്പ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പുറപ്പെടുവിച്ച ഉത്തരവ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് മരവിപ്പിക്കുകയായിരുന്നു. ആദ്യ ഉത്തരവ് മരവിപ്പിച്ചെങ്കിലും റദ്ദാക്കിയിട്ടില്ല. സംഭവത്തിൽ 3 ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം തമിഴ്നാട് നടത്തിയത്. മരമുറി ഉത്തരവ് വിവാദമാവുകയും അതിനെതിരെ പ്രതിപക്ഷം ഒന്നടങ്കവും ഭരണപക്ഷത്തെ CPI രംഗത്തെത്തുകയും ചെയ്തതോടെയാണ് വനംമന്ത്രി AK ശശീന്ദ്രൻ ഇടപെട്ടത്. നിയമസഭയിൽ പ്രതിപക്ഷം ഇത് ആയുധമാക്കുമെന്നും സർക്കാരിന് ഇതോടെ മനസ്സിലായി. എന്തായാലും ഇതോടെ ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരി ഇതിൽ നിന്നും തടിയൂരാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. തുടർന്നാണ് ഉത്തരവ് മരവിപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുന്നത്. മുഖ്യമന്ത്രിയും വനം ജലവിഭവ മന്ത്രിമാരും അറിയാതെയാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ആരോപണം ഉയർന്നിരുന്നു. മന്ത്രിമാരും ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാദ ഉത്തരവിറക്കിയ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ കൂടിയായ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ബെന്നിച്ചൻ തോമസിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും അദ്ദേഹം ഉൾപ്പെടെ വീഴ്ചയ്ക്ക് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രി AK ശശീന്ദ്രൻ പറഞ്ഞ് മുഖം രക്ഷിക്കുകയാണ് ചെയ്തത്. അതേസമയം ഉത്തരവിറക്കിയതിൽ കേരള സർക്കാരിനെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ ശനിയാഴ്ച കത്തയച്ചപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. ഈ മാസം 1 ജലവിഭവ അഡീഷണൽ ചീഫ് സെക്രട്ടറി TK ജോസ് ചേംബറിൽ വിളിച്ച യോഗത്തിലാണ് മരമുറിക്കാൻ തമിഴ്നാടിന് അനുമതി നൽകിയിരിക്കുന്നത്. യോഗത്തിലെ നടപടിക്രമങ്ങൾ ഉത്തരവായി ഈ മാസം 5 ബെന്നിച്ചൻ തോമസ് പുറത്തിറക്കുകയും ചെയ്തു. ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയായ TK ജോസിനും വനം വന്യജീവി പ്രിൻസിപ്പൽ സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹയ്ക്കും അന്ന് തന്നെ ഇതേക്കുറിച്ച് ബെന്നിച്ചൻ കത്തും നൽകിയതായാണ് റിപ്പോർട്ട്. ഉത്തരവിലേക്ക് നയിച്ച നിയമവശങ്ങൾ പരിശോധിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉത്തരവിന് കാരണമായ സുപ്രീം കോടതി ഉത്തരവും വനംവകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിന്റെ നിയമവശവും പരിശോധിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നും അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉത്തരവ് റദ്ദാക്കാത്തത് തമിഴ്നാട് ആയുധമാക്കും. സംഭവം വിവാദമായതോടെ പതിവ് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായാലും കൈകഴുകാനുള്ള തയ്യാറെടുപ്പിലാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അഭിനന്ദന കത്ത് ലഭിച്ചപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യം അറിഞ്ഞതെന്നാണ് ഇപ്പോഴുള്ള വാദം. പിന്നെ എങ്ങനെയാണ് സ്റ്റാലിൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ച് ട്വീറ്റ് ചെയ്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിമാരും അറിയാതെ ഉന്നത ഉദ്യോഗസ്ഥൻ ഉത്തരവ് പുറപ്പെടുവിച്ചതിന് സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നാണ് മന്ത്രി AK ശശീന്ദ്രനും പറയുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനമെടുത്തത് ശരിയായ നടപടിയല്ല. ഇതിന് പിന്നിലെ കാരണം എന്താണെന്ന് അറിയില്ല എന്നാണ് മന്ത്രിയും പറയുന്നത്. എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രിക്കോ വകുപ്പ് തല മന്ത്രിമാർക്കോ ഒന്നും അറിയില്ല. അതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സാധാരണ ആവശ്യത്തിന് മരം മുറിക്കാൻ അനുമതി നൽകുന്നത് പോലെ ഉദ്യോഗസ്ഥർക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാവുന്ന മരം മുറിക്കൽ അപേക്ഷ മാത്രമല്ല ഇത്. സങ്കീർണമായ പ്രശ്നങ്ങളുള്ള വിഷയമാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മരം മുറിച്ചു മാറ്റാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ മരവിപ്പിച്ചതോടെ പൊളിഞ്ഞത് മുല്ലപ്പെരിയാറിലെ ബേബി ഡാം ബലപ്പെടുത്താനുള്ള തമിഴ്നാടിന്റെ നീക്കമായിരുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിനെ തുടർന്ന് മരങ്ങൾ ഇന്നു മുതൽ മുറിക്കാനായിരുന്നു തമിഴ്നാടിന്റെ തീരുമാനം. മരങ്ങൾ മുറിച്ചു മാറ്റി ബേബി ഡാം ബലപ്പെടുത്തിയ ശേഷം മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സുരക്ഷാ പ്രശ്നങ്ങളില്ലെന്ന് സുപ്രീം കോടതി മുൻപാകെ ചൂണ്ടിക്കാട്ടുകയും അണക്കെട്ടിലെ ജലനിരപ്പ് 152 അടിയായി ഉയർത്തുകയുമായിരുന്നു തമിഴ്നാടിന്റെ തന്ത്രമെന്നാണ് വിവരം. ബേബി ഡാം പുതുക്കി പണിയാനുള്ള സന്നദ്ധത തമിഴ്നാട് പലതവണ പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ബേബി ഡാം പുതുക്കി പണിയുന്നതിലൂടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്നും മുഖ്യ അണക്കെട്ടാണ് ബലപ്പെടുത്തേണ്ടതെന്നും ഉള്ള നിലപാടാണ് കേരളത്തിനെന്നാണ് വിവരം.
മരമുറി ഉത്തരവ് മരവിപ്പിച്ചതിനെതിരെ സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതി മുൻപാകെ തമിഴ്നാട് നിലപാട് സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന്റെ ഉത്തരവ് ഇതുവരെ കേരള സർക്കാർ റദ്ദാക്കിയിട്ടുമില്ല. ഇതും തമിഴ്നാട് ആയുധമാക്കും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് സർക്കാരിന്റെ നിലപാടിനെതിരെ അണ്ണാ ഡി എം കെ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ മരങ്ങൾ മുറിക്കാൻ കേരളം അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചതോടെ തമിഴ്നാടിന്റെ വിജയമായി സ്റ്റാലിൻ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഉത്തരവ് മരവിപ്പിച്ച സാഹചര്യത്തിൽ സ്റ്റാലിന്റെ ഇനിയുള്ള നിലപാടും നിർണായകമാണ്. മുല്ലപ്പെരിയാർ മരമുറി ഉത്തരവ് വിഷയത്തിൽ വനമുദ്യോഗസ്ഥർ ചെയ്തത് ശരിയെന്ന് വനമേധാവി പി കെ കേശവൻ റിപ്പോർട്ട് നൽകിയതായും വിവരമുണ്ട്. പാട്ടക്കരാർ വ്യവസ്ഥകൾ പ്രകാരം മരം മുറിക്കാൻ നിയമപ്രകാരം തമിഴ്നാടിന് അധികാരമുണ്ടെന്നും അത് പ്രകാരമാണ് തമിഴ്നാട് സർക്കാർ സംസ്ഥാന വനം വകുപ്പിനെ സമീപിച്ചതെന്നും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വിവാദ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ വനം മേധാവി പി കെ കേശവനോടും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ബെന്നിച്ചൻ തോമസിനോടും അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇരുവരും ഇന്നലെ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. മരം മുറിക്കാൻ തമിഴ്നാടിന് അനുമതി നൽകുന്ന ഉത്തരവ് ഉദ്യോഗസ്ഥ തലത്തിൽ എടുത്ത തീരുമാനമാണെന്നും സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തതെന്നുമാണ് വനം മേധാവിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. 2001-2006 വർഷങ്ങളിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ അറിയിക്കാതെ അതിനെക്കുറിച്ച് വനം മേധാവിയുടെ റിപ്പോർട്ടിൽ പരാമർശം ഇല്ലെന്നും പറയുന്നുണ്ട്. മരം മുറിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിട്ടുണ്ടെന്നായിരുന്നു ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ബെന്നിച്ചൻ തോമസിന്റെ റിപ്പോർട്ടിലെ വിശദീകരണമെന്നാണ് വിവരം. ഇത്തരത്തിൽ നിരവധി സങ്കീർണതകളാണ് ഈ വിഷയത്തിലുള്ളത്. തുടക്കം മുതൽ ഒന്നും തന്നെ അറിയില്ല എന്ന് പറയുന്ന പിണറായി സർക്കാർ പിന്നീട് പലതും സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.